ഈ കലതായ ഭീകരന്മാർ കലതായ തീവ്രവാദികളായിട്ടുള്ള ആളുകളുടെ ഇപ്പോഴത്തെ ശ്രമം എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളികളിൽ ഈ ജനാഭിമുഖമായി കുർബാന തുടരുന്ന പള്ളികൾ ദേവാലയങ്ങളിലെ അവർ ആളുകളെ രണ്ട് തരത്തിലുള്ള ആളുകളെയാണ് അവർ ഒന്ന് അവരോട് എന്തെങ്കിലും തരത്തിൽ അനുഭാവമുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ അതല്ലെങ്കിൽ അവിടുത്തെ ഇടവകയോടോ അല്ലെങ്കിൽ പാരിഷ് കൗൺസിലിനോടോ വൈദികനോടോ ഇടഞ്ഞു നിൽക്കുന്ന ആളുകളെ ഇവരെ നോക്കി ഇവർ സംഘടിപ്പിച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അങ്ങനെ ഒരു സംഘാടനം ഇവർ നടക്കുന്നുണ്ട്. കാരണം തണ്ണീർമുഖത്ത് പള്ളിയിൽ ഞങ്ങളുടെ ഇടവയിൽ 100% ആളുകൾ ഒറ്റക്കെട്ടായിട്ടാണ്. പക്ഷേ ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പരിചയത്തിലുള്ള ആളുകൾ ഈ അമേരിക്കയിൽ നിന്നും അതുപോലെ തന്നെ ഗൾഫിൽ നിൽക്കുക വിളിയാണ്. അതുപോലെ എത്ര പൈസ വേണമെങ്കിലും തരാം, നിങ്ങളൊരു 5 പേരെങ്കിലും അവിടെ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് അവിടെയൊക്കെ പറഞ്ഞു എനിക്കവിടെ അങ്ങനെ എനിക്ക് അതിനോട് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല, ഞാൻ ഒന്നിനും ഇടപെടുന്ന ആളല്ല, അതുകൊണ്ട് എന്നോട് ഇത് പറയരുതെന്ന് പറഞ്ഞിട്ട് ഇവനെ നിരന്തരം രാത്രിയും പകലും ഫോൺ ചെയ്ത് സമ്മർദ്ദം ചെലുത്തുകയാണ്. പണത്തിന് പൈസ കൊടുക്കാൻ നമുക്ക് ആവശ്യത്തിന്, അതുകൊണ്ട് നിങ്ങളൊരു 5 പേരെ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞ് ശ്രമം നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ ഇതായപ്പോൾ അവരെല്ലാ പള്ളികളിലും ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെയൊക്കെ പള്ളികളിൽ അടുത്ത ദിവസങ്ങളിൽ ഈ ഇതുപോലുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളുണ്ടായിട്ട് അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. അത് നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണം. അങ്ങനെയുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അപ്പം അതുപോലെ ഇപ്പം ഞാൻ ഡൽഹിയിൽ വിളി എൻ്റെ പരിചയമുള്ള ഈ ഫരീദാബാദ് രൂപതയിൽ എൻ്റെ പരിചയമുള്ളവരുണ്ട്. അവരോട് സംസാരിച്ചപ്പോഴാണ് അവർ പറയുന്നത് അവിടെ ഇടവക്കാരൊന്നും അല്ല, അവിടുത്തെ വിശ്വാസികൾക്ക് അവർക്ക് ഈ നേരെ നിന്ന് ജന അഭിമുഖ കുർബാനയാണ് ഭൂരിഭാഗം ആളുകൾക്കും താല്പര്യം. പക്ഷേ ഇവർ കുറച്ചാളുകൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ സംഘടിച്ച് വന്നിട്ടാണ് അവിടെ ബഹളം ഉണ്ടാക്കുന്നത്, അവരല്ല, അതാണ് പ്രശ്നം. അപ്പോൾ അച്ഛനെ വെറുതെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അതൊരു കാര്യമില്ലാത്ത കാര്യമാണ്. കുറേ ഈ തീവ്രവാദികൾ അവർക്ക് പള്ളിയോടൊന്നും വലിയ ഭക്തിയുള്ള ആളുകളല്ല എന്ന രീതിയിലാണ് അവിടുത്തെ ഇടവകയിൽപ്പെട്ട ആളുകൾ നമ്മളോട് സംസാരിച്ചത്.